പ്രേമത്തിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് നല്ല ഉറപ്പാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 3. ഹരേ കൃഷ്ണ. അധ്യായം 3 എന്താണ് പേര്? കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം, പ്രവൃത്തി. നമുക്ക് വല്ല ബന്ധമുണ്ടോ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഉണ്ട്. നല്ല പ്രവൃത്തി ചെയ്താൽ നല്ല ഫലം കിട്ടും. നല്ല ഫലം കിട്ടും എന്ന് വെച്ചാൽ എന്ത് ഫലം കിട്ടും? നല്ല പ്രവൃത്തി ചെയ്താൽ എല്ലാവരും നമ്മളെ നല്ലത് പറയും. ചീത്ത പ്രവൃത്തി ചെയ്താൽ നമ്മളെല്ലാവരും ചീത്ത പറയും. അല്ലേ? അങ്ങനല്ല. നല്ല ഫലം. എന്ത് ഫലം കിട്ടാൻ നമുക്ക്? നമ്മുടെ നന്മ വിതയ്ക്കും. നല്ലത് വരും. ഈ നല്ലത് ഉദ്ദേശിക്കുന്നത് എന്താണ്? നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ മാതാജി? നമ്മൾ നല്ല കർമ്മം ചെയ്താൽ നമുക്ക് നല്ലത് വരും. നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? മറ്റുള്ളവരെ പ്രവർത്തിയാലോ അത് ക്ലിയർ ആയി. പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ദ്രോഹം ഉണ്ടാവരുത്. അതൊക്കെ ക്ലിയർ ആയി. നല്ലത് ചെയ്ത അപ്പൊ നല്ലത് വരും നമ്മൾ പറഞ്ഞു. ആ നല്ലത് എന്താണെന്നാണ് ചോദിച്ചത്? ഭഗവാനോട് കൂടുതലായിട്ട് അടുക്കണം. നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവും. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാനും എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവും. ഹരേ കൃഷ്ണ. അല്ലേ? നല്ലത് ഭഗവാൻ കൂടെ ഉണ്ടാവും അല്ലേ? ചെയ്ത നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. അപ്പൊ അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മൾ അടുത്ത ജന്മത്തിലെ ശരീരം തീരുമാനിക്കുന്നത്. നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യോ അതിനനുസരിച്ച്. കഴിഞ്ഞ ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ ജന്മത്തിൽ നമുക്ക് മനുഷ്യ ശരീരം കിട്ടി. ഇവിടെ കുറിച്ച് കേൾക്കാം. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നത്? ഈ ഒരു മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്. മനസ്സിലായോ? അത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അതാണ് നല്ലത് വരുന്നത്. നല്ല അപ്പൊ നമ്മള് ഈ ജന്മത്തിൽ നമ്മൾ ഇത് എന്നിട്ടും നമ്മൾ ഇതൊന്നും ചെയ്യാതിരുന്നാലോ വീണ്ടും നമ്മൾ ഈ മനുഷ്യജന്മത്തിൽ അവിടേക്ക് തന്നെ പോകും. അടുത്ത മറ്റു ജന്മങ്ങളിലേക്കോ. നമ്മൾ ഇന്നലെ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? അതില് മനുഷ്യര് കഴിഞ്ഞിട്ട് പിന്നെയുണ്ട് കുറെ മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, കുറെ ഉണ്ട് അല്ലെ? അതിലേതെങ്കിലും ആയിട്ട് നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ആ മനുഷ്യ ജന്മം കിട്ടിയിട്ട് നമ്മൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ കർമ്മം ചെയ്യുമ്പോ നല്ല കർമ്മം ചെയ്യാന്ന് പറഞ്ഞാല് ഇന്നലെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അർജുനൻ. അത് തന്നെയാണ് അർജുനന്റെ സംശയം വന്നത്. ഇന്നത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ ഭഗവാൻ പറഞ്ഞത്? രണ്ടാമത്തെ അധ്യായത്തിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നല്ലേ ഭഗവാൻ. വേഗം ഒന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമ്മളെ സമയം പോകും. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? ഫസ്റ്റ് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തു? നീ ശരീരമല്ല ആത്മാവാണ്. അഞ്ച് കാരണങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങൾക്ക് ഭഗവാൻ ഇവിടെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ അധ്യായത്തിൽ. ഒന്നാമത്തേൽ പറഞ്ഞു കൊടുത്തു നീ എന്താണ്? നീ ശരീരമല്ല, നീ ആത്മാവാണെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെന്താ കൊടുത്തത്? എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലത്തെ രണ്ടാമത്തെ അധ്യായത്തില്? നാശമില്ല.
ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ നമ്മൾ കണ്ടു. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതിൽ ഭഗവാനെ കുറിച്ച് ഒരു ഡെഫിനേഷൻ പരാശരി മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. സൗന്ദര്യം, 6 ഐശ്വര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. വൈരാഗ്യം, ആത്മാവ് ഭഗവാന്റെ അംശമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് അല്ല ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ബാല്യത്തിൽ നിന്ന് സമൂഹം പറഞ്ഞ ആത്മാവിനും ജനിച്ചു കഴിഞ്ഞാൽ ജനനമുണ്ട്, ജനിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട് ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെന്താ പറഞ്ഞത്? ആത്മാവിന് മരണമില്ല. ഇല്ല. ആത്മാവ് വേറെ ശരീരത്തോട്ട് വന്നു ചെയ്യുന്നത്. ആത്മാവ് മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കും. ആത്മാവ് മറ്റൊരു ശരീരത്തിലോട്ട് പ്രവേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഭക്തിയിലൂടെ ഡയറക്റ്റ് എൻട്രി. ഭഗവത് ഭക്തിയിലൂടെ അതായത് നമ്മള് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മൾ അതിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കുറെ നേരം പോകില്ല നമ്മള്. അപ്പൊ നമ്മള് പറഞ്ഞു ആത്മാവ്, ഭഗവാൻ പറഞ്ഞു തന്നെ നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന്. അതായത് അർജുനന്റെ ആ മൃദുല ഹൃദയത്തിന് കുറെ കാരണങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. ഇങ്ങനത്തെ ആത്മാവിനെ കുറിച്ച് കുറെ ശ്ലോകങ്ങൾ ആത്മാവിനെ കുറിച്ച് തന്നെയാ പറഞ്ഞു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭൗതികമായ സുഖാനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തു. നീ അതെന്ത് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പാപം ചെയ്യാനായിട്ടുള്ള കാര്യം പറഞ്ഞപ്പോ എന്താ പറഞ്ഞ്? നീ അതിന്റെ ഫലം ആഗ്രഹിക്കാതെ യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു. ഒരു മിനിറ്റ്, കൊറേ വിളിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി. അപ്പോ നമ്മള് പറഞ്ഞു ഭൗതികമായ സുഖാനുഭവങ്ങൾ അല്ലെ. അർജുനനോട് പറഞ്ഞു നീ എന്ത് ചെയ്യണം? അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം. നമ്മുടെ കാഴ്ചപ്പാടാണ് ഈ സുഖവും ദുഃഖമൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്നതെന്ന് പറഞ്ഞു. പിന്നെ പാപം നമ്മൾ പറഞ്ഞു. എന്ത് പറഞ്ഞു? ചെയ്യുന്ന കർമ്മങ്ങളിൽ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. കുടുംബ പാരമ്പര്യത്തിന് പറഞ്ഞെന്താണ്? നീ ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നീ ചെയ്തില്ലെങ്കിൽ നിന്നെല്ലാവരും എന്താ പറയും? അർജുനൻ ആരാണ്? കീർത്തിയുള്ളതെന്നല്ല, അത്രയും ദൃഢനിശ്ചയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നിന്റെ മറ്റുള്ളവർ വരുന്നവരെന്ത് ചെയ്യും? അതേപോലെ തന്നെ ചെയ്യും അല്ലെ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാം? അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട എന്നുള്ളത് അത് പറഞ്ഞു കൊടുത്തു. പിന്നെ അടുത്തതില് തീരുമാനം എടുക്കാൻ പറ്റാത്ത വന്നപ്പോ പറഞ്ഞു ദൃഢനിശ്ചയത്തോടെ ചെയ്യാൻ പറഞ്ഞു. നീ ദൃഢനിശ്ചയത്തോടെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ 2ാമത്തെ അധ്യായത്തിൽ പിന്നെ സ്ഥിതപ്രജ്ഞനെ കുറിച്ച് പറഞ്ഞു അല്ലെ. സ്ഥിതപ്രജ്ഞനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു. പിന്നെന്താണ് നമ്മളെ 2ാമത്തെ അധ്യായത്തിൽ വേറെ എന്താ പറഞ്ഞത്? നമ്മള് ആസക്തിയും കാമം ക്രോധം ഒക്കെ വന്നത് അവിടെ അല്ലേ അല്ലെ. അപ്പൊ നമ്മൾ നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരും അല്ലെ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് എന്ത് വരും? ആസക്തി വരും. ആസക്തിയിൽ നിന്ന് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് മോഹം. ക്രോധത്തിൽ നിന്ന് മോഹാണോ വരുന്നത്? സമൂഹത്തിൽ നിന്ന് അല്ലെ. അങ്ങനെ നമുക്ക് സർവനാശം സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ എങ്ങനെ സാധിക്കുള്ള? നമുക്ക് ഭഗവത് സേവനത്തില് ഉപയോഗപ്പെടുത്താം. അങ്ങനെയാണ് നമ്മൾ കണ്ടു. അങ്ങനെ 2ാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ അവസാനിച്ചു. അപ്പൊ അതിൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞ 2 കാര്യങ്ങള്. ഒന്ന് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു. ആ കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ഭഗവാൻ ഫസ്റ്റ് പറഞ്ഞു ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ പറഞ്ഞു അല്ലെ അർജുനനോട്. ഒന്ന് പറഞ്ഞു. പിന്നെ 2ാമത് പറഞ്ഞു എന്തിട്ടാണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. നീ എന്ത് ചെയ്യാ? നീ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്യാം. 2 കാര്യം പറഞ്ഞില്ല. ഒന്ന് പറഞ്ഞു കർമ്മയോഗം പറഞ്ഞു കൊടുത്തു. കർമ്മം ചെയ്യണം, പക്ഷെ ഫലം ആഗ്രഹിക്കരുത്. നിന്റെ ഒരു കർത്തവ്യമാണ്, ഉത്തരവാദിത്തമാണ്, ചിന്തിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു നേഹാപിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹത്വോപായ. അതായത് പിന്നെ പറഞ്ഞു ചെയ്യുന്ന കാര്യങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ചെറിയ ഭയങ്ങളിൽ പോലും നമ്മളെ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞു. അതായത് ഭക്തിയുടെ സേവനത്തെ കുറിച്ച്
നമ്മൾ പറഞ്ഞു. അപ്പൊ അർജുനന് ചോദിക്കുകയാണ്, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കർമ്മത്തിനെ കുറിച്ചിട്ട്. അപ്പൊ അർജുനന്റെ സംശയം വരുന്നത്. അപ്പൊ അർജുനനാണ് മൂന്നാമത്തെ അധ്യായത്തിൽ ആദ്യം ചോദിക്കുന്നത്, അവിടെയാണ് വരുന്നത്. അപ്പൊ കർമ്മം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ അർജുനൻ അവിടെ ഒരു ചെറിയൊരു സംശയം. അർജുനൻ ചോദിക്കുകയാണ്, ഇനി ഇതിൽ ഏതാണ് ഏറ്റവും നല്ല കാര്യം? രണ്ട് കാര്യം പറഞ്ഞല്ലോ, ഒന്ന് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു, രണ്ടാമത്തല്ലേ, ഇന്ന് മൂന്നാമത്തല്ലേ, കർമ്മം ചെയ്യണം ഒന്ന് എങ്ങനെയാണ് ചെയ്യണമെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു, അത് ഫലം ആഗ്രഹിക്കാതെ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഇവിടെ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണനെ കുറിച്ച്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. എല്ലാവരും മിണ്ടാതിരിക്കാം. നമുക്ക് എന്നിട്ട് ഇടയ്ക്ക് ചോദിക്കുമ്പോ ഉത്തരം പറയാ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓക്കെ. ഇന്നലത്തെ എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പൊ അതൊക്കെ ഓർമ്മ വന്നില്ല എല്ലാവർക്കും? ഹരേ കൃഷ്ണ. രണ്ടാം അധ്യായം എല്ലാവർക്കും വന്നപ്പോ മനസ്സിലായി. ഇനി നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 3 കർമ്മയോഗം. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചോ, കർമ്മയോഗം. ഇവിടെ ഒരു കാര്യം വരുന്നുണ്ട്, യോഗം അല്ലെ. യോഗം എന്ന് വെച്ചാൽ എന്താണ്? കൂടിച്ചേരുക. ആരായിട്ട് കൂടിച്ചേരാനാണ്? ഭഗവാനുമായിട്ട്. യോഗം എന്ന് വെച്ചാൽ കണക്ട് ചെയ്യുക, അതായത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക, ഭഗവാനുമായിട്ട് കൂടിച്ചേരുന്നതിനാണ് നമ്മൾ എന്ത് പറയണത്, യോഗം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മയോഗം, ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കൂടിച്ചേരുക, അതാണ് യോഗം. ഇവിടെ മൂന്നാമത്തെ അധ്യായത്തില് 1-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? അർജുനൻ ചോദിക്കാണ്, ഹേ ജനാർദ്ദന. ജനാർദ്ദന, ഭഗവാനെ വിളിക്കാണ് ജനാർദ്ദന അല്ലെങ്കിൽ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ ബുദ്ധി എന്ന് പറയുന്നത് ബുദ്ധിയോഗം, അതായത് കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന ഭക്തിയോഗത്തിനെയാണ് ഇവിടെ ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാണ് എന്നെ ഈ കർമ്മത്തെക്കാൾ ശ്രേഷ്ഠം, ഫലകാംക്ഷയുടെ കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ, അതായത് കൃഷ്ണാവബോധമാണ് നല്ലതെങ്കിൽ, നമ്മൾ പറഞ്ഞ ഭക്തിയുടെ സേവനം, ഭക്തിയോഗമാണ് നല്ലതെങ്കിൽ, പിന്നെ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഹരേഷ് മാതാജി, സാരില്ല വീഡിയോ പ്രോബ്ലം ആണെങ്കിൽ കേട്ടോ. അപ്പൊ അടുത്തതില് എന്താ പറയണത്? വ്യാമി ശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്ത യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. എന്നിട്ട് വീണ്ടും എന്താ പറയണത്? വ്യാമി ശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വധ നിശ്ചിത്യ. തദേകം വധ നിശ്ചിത്യ, അതായത് തത് ഏകം വധ, ആ ഒന്നിനെ കുറിച്ച്, ഏതൊന്നിനെ കുറിച്ച്? എനിക്ക് ശ്രേയസ്കരമായ ഒന്നിനെ കുറിച്ച് എനിക്ക് തീർത്തു പറഞ്ഞു തരൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനോട് അർജുനൻ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, രണ്ട് ഉപദേശങ്ങളില് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അത് എനിക്കൊന്ന് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. അതാണ് തദേകം വധ, ആ ഒന്നിനെ കുറിച്ച്. ഏതെങ്കിലും ഒരു കാര്യമായിരിക്കുമല്ലോ എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്, അതെന്താണോ അതെനിക്ക് പറഞ്ഞു തരൂ എന്നിവിടെ ഭഗവാനോട് ചോദിക്കുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ആർക്കും പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല?
കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ആർക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിക്കില്ല. അപ്പൊ നമ്മള് കർമ്മം ചെയ്യാതിരുന്നാലും നമുക്ക് എന്തുണ്ടാവുന്നില്ല, കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഏതൊരു സമയത്ത് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് തോന്നും നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്ന്, പക്ഷെ നമ്മള് നിരന്തരം നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സന്യാസം കൊണ്ട് സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് നമുക്ക് കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്യാതിരുന്നാലും നമുക്ക് മുക്തി കിട്ടാൻ പോകുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. കാരണം നമ്മൾ പറഞ്ഞാല് സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്യാസം എന്ന് വെച്ചാൽ 4ാമത്തെ ആശ്രമ വ്യവസ്ഥയാണ് സന്യാസം. അതായത് 4 ആശ്രമങ്ങൾ പറയുന്നുണ്ട്, ചതുർത്ഥ ആശ്രമങ്ങൾ അല്ലെ. ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇതാണ് 4 ആശ്രമ വ്യവസ്ഥകൾ. ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, സന്യാസം. 4ാമത്തിലാണ് എന്ത് വരുന്നത്? സന്യാസം വരുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു നേരെ നമ്മള് ഇപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 25 വയസ്സ് വരെ നമുക്ക് ബ്രഹ്മചര്യം, പഠിക്കുന്ന ഒരു സമയം ബ്രഹ്മചര്യം എന്ന് പറയാം. അത് കഴിഞ്ഞ് നമ്മൾ എന്തിലേക്ക് കടന്നു? ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. നമുക്ക് കുടുംബമായി, കുട്ടികളായി, വീടായി, നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ഗൃഹസ്ഥത്തിൽ നിന്നു. അതിനുശേഷം നമ്മൾ ഒരു 50 വയസ്സ് കഴിഞ്ഞ് നമ്മൾ എവിടേക്ക് കടക്കാണ്? വാനപ്രസ്ഥത്തിലേക്ക് കടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സന്യാസത്തിലേക്ക് കടക്കും. ഇതല്ലാതെ ഇപ്പൊ നമ്മള് നേരെ സന്യാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് കർമ്മം ചെയ്യണം എന്ന് ഇപ്പൊ ഭഗവാനോട് പറയാണ് അല്ലെ. നമ്മൾ പറഞ്ഞു കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പൊ നമ്മൾ ഇതൊന്നും നമ്മൾ ചെയ്യാതെ നമ്മളൊരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു മകളായിട്ടോ മകനായിട്ടോ നമ്മൾ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടേതായ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് അച്ഛന്റെ അമ്മയുടെ അടുത്ത് ഉത്തരവാദിത്തമുണ്ട്, കുടുംബത്തിൽ ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് സമൂഹത്തിനോട് ഉത്തരവാദിത്തമുണ്ട്. അതായത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പൊ അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റേതായ കർമ്മങ്ങൾ ചെയ്യണം, ഗൃഹസ്ഥനായതുകൊണ്ട് ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഓരോരുത്തർക്കും എന്താണ് അവരുടേതായിട്ടുള്ള ആ ഒരു ജന്മം എടുത്തിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്. അപ്പൊ അത് ാതെ നമ്മൾ നേരെ സന്യാസത്തിലേക്ക് കടന്നാൽ നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കുമോ? ഇല്ല. കാരണം നമ്മൾ അവിടേക്ക് കടന്നാലും നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ കുടുംബത്തെ കുറിച്ചായിരിക്കും. ഇപ്പൊ നമ്മളെ വീട്ടില് നമുക്ക് എന്താ പറയാ, നമ്മള് വീട്ടിലെ കാര്യങ്ങളൊന്നും മുഴുവനാക്കാതെ നമ്മൾ നേരെ സന്യാസത്തിലേക്ക് പോയി. നമ്മൾ അവിടെ ചെന്നാൽ നമ്മൾ ആലോചിക്കുക നമ്മളുടെ മക്കൾ ഇപ്പൊ എന്ത് ചെയ്യായിരിക്കും അല്ലെ. നമ്മൾ രൂപത്തിൽ സന്യാസിയായിരിക്കും, നമ്മൾ കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് രൂപത്തിൽ നമ്മൾ സന്യാസിയായിരിക്കും. പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ എന്തായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക? നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ കുടുംബത്തെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാടിനെ കുറിച്ചായിരിക്കും. അതായത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ട കർമ്മങ്ങള് അല്ലെങ്കിൽ ധർമ്മങ്ങള് മുഴുവനാക്കാതെ നമുക്ക് എന്ത് നേടാൻ സാധിക്കില്ല? പരിപൂർണത നേടാനായിട്ട്, സന്യാസം കൊണ്ട് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങള് അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നിറവേറ്റിയിട്ട് വേണം എവിടേക്ക് കടക്കാൻ? സന്യാസത്തിലേക്ക് കടക്കാനായിട്ട്. അപ്പൊ 4 ആശ്രമങ്ങള് ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതില് ഓരോരുത്തരും എന്ത് ചെയ്യണം? നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങള് നമ്മൾ അനുഷ്ഠിച്ചേ പറ്റൂ. അത് ചെയ്യാതെ നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കില്ല? ആ പൂർണ്ണതയിലേക്ക് നേടാനായിട്ട്. സന്യാസം കൊണ്ട് നമുക്ക് പൂർണ്ണതയിലേക്ക് നേടാനായിട്ട് സാധിക്കില്ല. പിന്നെ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ടും ആർക്കും എന്തുണ്ടാവില്ല? ഈ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇവിടെ കർമ്മം ചെയ്യണം എന്നുള്ളത് ഇവിടെ ഭഗവാൻ എന്ത് പറഞ്ഞു? തീർത്തു പറഞ്ഞു അല്ലെ. കർമ്മം ചെയ്തേ പറ്റൂ എന്നുള്ളത് ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇനി ആ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്? യജ്ഞാത് കർമ്മണോ ന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ ആ കർമ്മം എങ്ങനെയാ നമ്മൾ ചെയ്യേണ്ടത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ ആ കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ കർമ്മം ചെയ്യണം. എങ്ങനെ ചെയ്യണത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം. അത് യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. യജ്ഞം എന്ന് പറഞ്ഞാല് വിഷ്ണു തന്നെയാണ്, വിഷ്ണുവിനെയാണ് ഇവിടെ യജ്ഞം എന്ന് പറയുന്നതും. അപ്പൊ ആ കർമ്മം ചെയ്യേണ്ടത് യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്തേ പറ്റൂ? കർമ്മം ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ കർമ്മം ചെയ്യണം, അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. അല്ലെങ്കിൽ അതെന്താ സംഭവിക്കുന്നത്? ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കൂടുതൽ ബന്ധിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ അത്
ബന്ധിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം ചെയ്യേണ്ടത്. അപ്പൊ കുന്തിപുത്ര അർജുനനോട് പറയാണ്, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു, കർമ്മം ഭഗവാനായിട്ട് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്തിൽ ബന്ധിച്ചു വെക്കും, നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ കെട്ടിയിടും എന്ന് പറഞ്ഞു. അപ്പൊ അർജുനനോട് പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അല്ലെങ്കിൽ നിന്നെയും എന്ത് ചെയ്യും? നീയും ഈ ഭൗതിക ലോകത്തില് ബന്ധനായിരിക്കും. നീയും ഭൗതിക ലോകത്തിൽ ബന്ധനായിരുന്നാൽ എന്താ പ്രശ്നം വരുന്നത്? ഭൗതിക ലോകത്തിൽ ബന്ധനം വന്നു കഴിഞ്ഞാല് ജന്മമൃത്യു ജരാവ്യാധി രക്ഷപ്പെടാൻ ജരാവ്യാധി, അതായത് നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? ഈ ഭൗതിക ലോകത്തിലാണ് നമ്മൾ ചെയ്യുന്ന നല്ല ഫലങ്ങളും ചീത്ത ഫലങ്ങളും അനുഭവിക്കുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടാണ് അനുഭവിക്കുന്നത്. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തില് ജന്മമെടുത്ത് വീണ്ടും നമ്മൾ ഫലങ്ങൾ അനുഭവിച്ച് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കും. വീണ്ടും നമ്മൾ മരിക്കും. ഇന്നലെ പറഞ്ഞുല്ലേ, ജനിച്ചാ മരിക്കും, മരിച്ചാ ജനിക്കും. അപ്പൊ വീണ്ടും ഇവിടെ മരിച്ചും കൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിൽ ഇരുന്നു കൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. അത് അല്ലെങ്കിൽ അതെന്ത് ചെയ്യും? നിന്നെ ഭൗതിക ലോകത്തില് നിന്നെ ബന്ധിച്ചു വെക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള് എന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? അപ്പൊ കർമ്മം ചെയ്യാ ഭഗവാൻ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ഇനി എന്താ പറയുന്നത്? യജ്ഞ ശിഷ്ടാശിനോ സന്തോ മുച്യന്തേ സർവ കിൽബിഷൈഹി പൂജ്യതേ തേ തോഹം പാപ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ യജ്ഞം ഭഗവാനായിട്ട് സമർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ആ യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താ ഗുണമുള്ളത്? ഭഗവാന്റെ ഭക്തന്മാര് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് അവർക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭക്തന്മാർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പൊ അതായത് യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം, നമ്മൾ യജ്ഞത്തില് എന്താ ചെയ്യുന്നത്? യജ്ഞത്തില് നമ്മൾ അന്നം നിവേദിക്കുമ്പോ ആ അന്നം നമ്മൾ ഭക്ഷിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടാണ്? പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടും. കാരണം അത് ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ അത് സ്വീകരിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കാണ്? അതിന്റെ പാപങ്ങളില്ലാതെ അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് മാറും. ഭഗവാന്റെ ഭക്തന്മാര് എന്ത് ചെയ്യും? ഭഗവത് ഭക്തന്മാർ ഇപ്പുറം കാണിക്കുന്നുണ്ട്. ഭഗവത് ഭക്തന്മാർ എങ്ങനെയാണ്? നമ്മൾ എന്ത് കഴിക്കുമ്പോഴും നമ്മൾ അത് ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ അത് സ്വീകരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് എന്തായിട്ട് മാറാണ്? ഭഗവാന്റെ പ്രസാദമായിട്ട് മാറാണ്. നമ്മളിപ്പോ വിഷുവിന് നമ്മൾ വിഷുക്കണി ഉണ്ടാക്കില്ല. അപ്പൊ വിഷുക്കണി ഒരുക്കുമ്പോ എങ്ങനെയാണ്? വലിയ മാങ്ങയും ചക്കയും എല്ലാം നമ്മൾ അങ്ങനെ തന്നെ വെക്കും അല്ലെ? പക്ഷെ ഇത് നമ്മൾ എന്താണ്? ഡെയിലി നമ്മൾ ഭഗവാന് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ നമ്മൾ കഴിക്കുന്നത് അതേപോലെ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് കൊടുക്കും. അപ്പൊ നമ്മള് ഒരു ഓറഞ്ച് കഴിക്കുകയാണെങ്കിൽ ഓറഞ്ച് തൊലി കളഞ്ഞിട്ടല്ലേ നമ്മൾ കഴിക്കുക. അതേപോലെ നമ്മൾ ഭഗവാന് സമർപ്പിക്കും. പിന്നെ എന്തൊക്കെ ഫ്രൂട്ട്സ് ആണോ നമുക്ക് വെക്കാം. പിന്നെ അതുപോലെ തന്നെ ചോറ്, കറികള്, പാല്, തൈര് അതൊക്കെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. അതിലൊരു ഇല കാണുന്നില്ലേ? തുളസി ഇലയാണത്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തിയാണ് വൃന്ദാദേവി. തുളസി മഹാറാണി വൃന്ദാദേവി തുളസി റാണിയായിട്ടാണ് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്ന തുളസി മഹാറാണിയാണത്. ഇപ്പൊ ഒരു തുളസിയിൽ ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത്. ഇത് ചെയ്യുന്നതിന്റെ ഗുണം എന്താണ് പറഞ്ഞത്? സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചത് നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപങ്ങളിൽ നിന്നും മുക്തരാകാൻ സാധിക്കും. നേരെ മറിച്ച് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ, അതായത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിക്കുകയാണ്, നമ്മൾ ഭഗവാന് കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്താണ് ഭുജിക്കുന്നത്? പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത് എന്ന് പറയാണ്. നമ്മള് പാപത്തെയാണ് ഭുജിക്കുന്നത്. അല്ല, ഭഗവാനെ സമർപ്പിച്ച് സ്വീകരിച്ചു കഴിഞ്ഞാല് പാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മള് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് ആണ് ഇവിടെ പറയുന്നത്. ഇനി എങ്ങനെയാ പറയണത്? ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്? അതിനെ കുറിച്ച് പറയാണ്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാതന്ന സംഭവാഹ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാസമുത്പന്ന
എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ്. നമുക്കൊക്കെ ജീവിക്കാനായിട്ട് ധാന്യങ്ങൾ ആവശ്യമാണ്. ഈ ധാന്യങ്ങൾ നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? മഴ ഉണ്ടാകുമ്പോഴാണ് ധാന്യങ്ങൾ ഉണ്ടാകുന്നത്. മഴ എങ്ങനെയാ ഉണ്ടാകുന്നത്? യജ്ഞങ്ങൾ പ്രകാരമാണ്. യജ്ഞങ്ങൾ ചെയ്യുമ്പോഴാണ് മഴ ഉണ്ടാകുന്നത്. ഈ യജ്ഞങ്ങൾ എങ്ങനെയാ നമുക്ക് അറിയാൻ സാധിക്കുന്നത്? വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ. അപ്പൊ വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതെവിടെന്നാ കിട്ടുക? വേദങ്ങളിൽ നിന്നായിരിക്കും നമുക്കത് കിട്ടുന്നത്, അല്ലെ? അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനായിട്ട് എന്താവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ്. ഈ ധാന്യങ്ങൾ നമുക്ക് കിട്ടുന്നത് മഴ മൂലമാണ് നമുക്ക് കിട്ടുന്നത്. ഈ മഴ നമുക്ക് എങ്ങനെ കിട്ടുന്നത്? യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ മഴ ഉണ്ടാകും. മഴ യജ്ഞങ്ങൾ എങ്ങനെ എന്താണ് നമുക്ക് ചെയ്യേണ്ട? യജ്ഞം എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? നമ്മളെ കർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അത് നമുക്ക് അറിയുന്നത് വേദങ്ങളിൽ നിന്നാണ്. നമുക്ക് ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. സൈക്കിൾ കൊടുത്തിട്ടുണ്ട് അതിന്റെ. വേദങ്ങള് വേദങ്ങള് എവിടെ നിന്നാണ് വേദങ്ങൾ വരുന്നത്? വേദങ്ങളുടെ ആരാണ് വേദങ്ങളുടെ? വ്യാസദേവൻ ആരാണ്? വ്യാസമഹർഷിയാണ്. പക്ഷെ വേദങ്ങള് ഭഗവാന്റെ സൃഷ്ടിയാണ്, അല്ലെ? ഭഗവാനാണ് വേദങ്ങളുടെ. ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ഈ വേദങ്ങൾ ആർക്ക് ഭഗവാൻ കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ഭഗവാൻ ബ്രഹ്മാവിന് വേദങ്ങൾ കൊടുത്തു. ആ വേദങ്ങൾ അനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ നമുക്ക് മനസ്സിലാകുന്നു. വേദങ്ങൾ അനുസരിച്ചാണ് ഓരോരുത്തർക്കും ചെയ്യേണ്ട കർമ്മം എന്താണെന്ന് നമുക്ക് അറിയുന്നത്. എങ്ങനെയാണ്? വേദത്തിൽ പറഞ്ഞ പ്രകാരമാണ്. അപ്പൊ ഈ വേദവിധ പ്രകാരം നമ്മൾ ആ കർമ്മങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യും. യജ്ഞങ്ങൾ ചെയ്യുമ്പോ എന്ത് കിട്ടാണ്? മഴ ലഭിക്കും. മഴ കിട്ടുമ്പോ മഴ കൊണ്ട് നമുക്ക് എന്തുണ്ടാവാണ്? ധാന്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കും? ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടാക്കും. അത് ആർക്ക് നമ്മൾ സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. അതായത് ഭഗവാൻ തന്ന വേദങ്ങളിലൂടെ പറഞ്ഞ പ്രകാരം നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ച് വരുമ്പോ നമുക്ക് ഈ പ്രകൃതി വിഭവങ്ങൾ മുഴുവൻ ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ നമുക്ക് കഴിക്കാനായിട്ട് ഈ ഭൗതിക പ്രകൃതിയിൽ കുറെ സംഭവങ്ങളുണ്ട്. അത് നമ്മള് ഭക്ഷണമായിട്ട് മാറ്റിയിട്ട് നമ്മളത് ആർക്ക് തന്നെ സമർപ്പിക്കുകയാണ്? ഭഗവാന് തന്നെ സമർപ്പിച്ചിട്ട് പിന്നെ നമ്മളത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് എന്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടാണ്? പാപമോചനം നമുക്ക് ലഭിക്കുകയാണ്. നമുക്ക് മുക്തി കിട്ടും. നമ്മൾ പറഞ്ഞു അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്ന പറഞ്ഞത്? സർവപാപങ്ങളിൽ നിന്നും മോചനം. ഭഗവത് പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാകാനായിട്ട് സാധിക്കും. മോചനം കിട്ടും നമ്മളിവിടെ കണ്ടു. അപ്പോ ഇത്രയും കാര്യങ്ങൾ, അതായത് ഭഗവാൻ ആ വേദങ്ങളെ ആർക്ക് പറഞ്ഞെടുത്തു? ബ്രഹ്മാവ്. ആ വേദങ്ങൾ പ്രകാരം നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഡ്യൂട്ടീസ് നമുക്ക് അറിയാം. നമ്മൾ എങ്ങനെയാ ചെയ്യുമ്പോൾ നമ്മൾ 4 ആശ്രമങ്ങൾ പോലെ തന്നെ ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെ 4 വിഭാഗങ്ങൾ വേറെ പറയുന്നുണ്ട്. അത് നമുക്ക് പിന്നെ പറഞ്ഞു പോകാം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അത് പ്രകാരം നമ്മുടെ ധർമ്മങ്ങൾ എന്താണോ നമ്മൾ അത് ചെയ്യും. ആ ധർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യും. യജ്ഞങ്ങൾ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മഴ ലഭിക്കും. കാരണം നമ്മൾ ആരെ സന്തോഷിപ്പിക്കുന്നത്? ഇവിടെ ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണല്ലോ. അപ്പൊ നമുക്ക് മഴ ലഭിക്കും. മഴ പ്രകാരം നമുക്ക് ധാന്യങ്ങൾ ലഭിക്കും. ധാന്യങ്ങൾ ലഭിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്താണ്? ആ പാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കണം. അപ്പൊ ഓരോ സമയത്തും ഓരോ ധർമ്മങ്ങള് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഓരോ യുഗത്തിനും ഓരോ യജ്ഞങ്ങളുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഓരോ യുഗത്തിനും ഓരോ യജ്ഞങ്ങൾ നമുക്കുണ്ട്. ആദ്യം നമ്മൾ 4 തരത്തിലാണ് യുഗങ്ങളുള്ളത്. 4 യുഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് 4 യുഗങ്ങള്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങളാണ് നമുക്കുള്ളത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിൽ ഒന്നാമത്തെ സത്യയുഗം. സത്യയുഗത്തില് നമുക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? ധ്യാനം ചെയ്യാനായിട്ട് സത്യയുഗത്തില് പറഞ്ഞിരിക്കുന്നത്. സത്യയുഗത്തില് ധ്യാനം ചെയ്യാനായിട്ട്. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് 1,00,000 വർഷമാണ്. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. സത്യയുഗത്തിലെ ആയുസ് എന്ന് പറഞ്ഞാല് 1,00,000 വർഷം. നമ്മളിവിടെ 100 വർഷം പോലും നമ്മൾ ഇരിക്കുന്നില്ല. അത് തന്നെ നമ്മൾ കുറെ കഷ്ടപ്പെട്ടും വിഷമിച്ചാണ് ജീവിക്കുന്നത്, അല്ലെ? അപ്പൊ സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് എങ്ങനെയാണ്? 1,00,000 വർഷം. പക്ഷെ സത്യയുഗം കലിയുഗം പോലെയല്ല. നമ്മൾ ഏത് യുഗത്തിലാ ജീവിക്കുന്നത്? ഇപ്പോ നമ്മൾ ഏത് യുഗത്തിലാ?
കലിയുഗം. കലിയുഗത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ സത്യയുഗത്തില് 1,00,000 വർഷമാണ് ആയുസ്. അവിടെ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ധ്യാനം. നമ്മൾ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരം നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ആത്മാവിന് എന്ത് കിട്ടണം? സാക്ഷാത്കാരം നേടാൻ സാധിക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ സത്യയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മാവ് സാക്ഷാത്കാരം ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. രണ്ടാമത്തെ ത്രേതായുഗം വന്നു 1,00,000 നിന്ന് ആയുസ് എത്രയായിട്ട് മാറി? 10,000 മാറി. 1,00,000 ആയുസ് 10,000 കുറയാണ് ചെയ്യുന്നത്. അപ്പൊ ത്രേതായുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്തായി? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. നമ്മള് യജ്ഞങ്ങൾ ചെയ്യാന്നുള്ളതാണ് ത്രേതായുഗത്തിൽ വന്നപ്പോ പറഞ്ഞത്. അങ്ങനെ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് ദ്വാപര യുഗത്തിൽ എത്തിയപ്പോഴോ, അതായത് തൊട്ടു മുന്നത്തെ യുഗം, ആ ദ്വാപര യുഗത്തിൽ എത്തിയപ്പോ വിഗ്രഹാരാധന ചെയ്ത് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. കലിയുഗത്തിൽ വന്നപ്പോൾ എന്ത് പറഞ്ഞു നമ്മളടുത്ത്? ഹരിനാമ സങ്കീർത്തനം ചെയ്യാനോ, ധ്യാനം ചെയ്യാനോ, യജ്ഞങ്ങൾ ചെയ്യാനോ, വിഗ്രഹാരാധന ചെയ്യാനോ കലിയുഗത്തിൽ പറഞ്ഞില്ല. എന്താ പറഞ്ഞത്? ഹരിനാമ കീർത്തനം ചെയ്യാനാണ് കലിയുഗത്തിൽ പറഞ്ഞത്. കാരണം എന്തുകൊണ്ടാണ്? കലിയുഗത്തിലെ ജനങ്ങൾ പൊതുവെ എങ്ങനെയുള്ളവരാണെന്നാ പറയുന്നത്? മടിയന്മാരാണ്, അലസന്മാരാണ്. പിന്നെ നമുക്കൊന്നും ആയുസ് തന്നെ എത്രയായിട്ട് മാറി? ദ്വാപരയുഗം വന്നപ്പോ 1000 വർഷമായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോ അത് എത്രയായി മാറി? 100 വർഷമായിട്ട് മാറി. 100 ഇല്ലെന്ന് നമുക്കറിയാം, പക്ഷെ എന്നാലും 100 വർഷമാണ് കലിയുഗത്തിൽ നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അത് പ്രകാരം നമുക്ക് എന്താണ്? നമുക്ക് ഈ പറഞ്ഞ വിഗ്രഹാരാധന ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമുക്ക് കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞു അലസന്മാരാണ്, മടിയന്മാരാണ്, പിന്നെന്താണ്? കള്ളത്തരവും കൊള്ളൊക്കെ നടക്കുന്ന ഒരു യുഗമാണ് കലിയുഗം. നമുക്ക് തന്നെ അറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളൊരു വിഗ്രഹാരാധനയ്ക്ക് നമുക്ക് എന്ത് വേണം? പൂക്കള് വേണം, നെയ്യ് വേണം, പിന്നെ ആരാധന ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ നമുക്ക് പ്യുവർ ആയിട്ടുള്ളത് കിട്ടണമെന്നില്ല കലിയുഗത്തില്. കലിയുഗത്തിന്റെ ഒരു രീതി അനുസരിച്ച് എങ്ങനെയാണ്? കലിയുഗത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് കലിയുഗത്തിൽ നമുക്ക് ശരിയായ രീതിയിൽ പൂക്കൾ തന്നെ വിഷടിച്ചു വരുന്ന അങ്ങനത്തെ പൂക്കളായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നെയ്യ് നമ്മളെടുത്താൽ നമുക്കറിയാം, നമുക്കറിയുന്ന കാര്യമാണ്. മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന നെയ്യ് പ്യുവർ ആയിട്ടുള്ള നെയ്യല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണല്ലോ. അതൊക്കെ ന്യൂസിലൊക്കെ കുറെ നമുക്ക് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് പ്യുവർ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? വിഗ്രഹാരാധന നടത്താൻ. അല്ലെങ്കിൽ ഇത് നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് നേരിട്ട് നടത്താൻ സാധിക്കില്ല. നമ്മളത് നടത്താനായിട്ട് ഇപ്പൊ ബ്രാഹ്മണ ശ്രേഷ്ഠരോ അങ്ങനെയുള്ളവരെ ചെയ്യുന്നെങ്കിൽ അവർക്കും എന്തുണ്ടാകണമെന്നില്ല? ആ പ്യൂരിറ്റി ഉണ്ടാവണമെന്നില്ല കലിയുഗത്തില്. കാരണം ആ കലിയുഗത്തിന്റെ ഒരു കലിയാണ് എല്ലാവരിലും എന്ത് വരാണ്? ആ കലിയുടെ പ്രഭാവം എല്ലാവരിലും ഉണ്ട്. അപ്പൊ ആ പറഞ്ഞ രീതിയിലുള്ള ഇപ്പൊ എന്താ പറയാ, ഒരു ബ്രാഹ്മണന്റെ മകനായിരിക്കാം, പക്ഷെ ആ അച്ഛൻ നല്ല രീതിയിലെല്ലാം ചെയ്തു വരുന്നുണ്ടാവും. പക്ഷെ മകൻ അത് ചെയ്യുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് ആരായിട്ട് കൂട്ടാൻ പറ്റില്ല? ബ്രാഹ്മണനാന്ന് പറയാൻ. കാരണം അത് ചെയ്യാനുള്ള ക്വാളിറ്റി ആ വ്യക്തിക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയാണ്? നമുക്ക് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഹരിനാമം ജപിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഭഗവാന്റെ നാമം ജപിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഹരിനാമ സങ്കീർത്തനം കലിയുഗത്തില് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലൊക്കെ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഭഗവത്ഗീത 10-ാം അധ്യായത്തില് 25-ാമത്തെ ശ്ലോകത്തിലും എന്ത് പറയുന്നുണ്ട്? ഭഗവാൻ പറയുന്നുണ്ട് ഹരിനാമം. ഭഗവാൻ എങ്ങനെയാണ് എന്ന് പറയുന്ന? ഭഗവാൻ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? ജപയജ്ഞോസ്മി എന്ന് പറയുന്നത് ജപയജ്ഞമായിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഭഗവാൻ തിരുനാമ ജപമാണെന്ന് 10-ാം അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. അത് നമ്മൾ എങ്ങനെയാണ് ജപിക്കുന്നത്? ഒരു ജപമാലയിലാണ് നമ്മൾ നാമം ജപിക്കുന്നത്. 108 മുത്ത് പ്ലസ് ഒരു ഗുരുമുത്ത്, 108 മുത്തുകളുള്ള ഒരു ജപമാലയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ എപ്പോഴും എണ്ണീട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, എല്ലാ ദേവി ദേവന്മാരുടെ കയ്യിലും ഒരു ജപമാല കണ്ടിട്ടുണ്ടാവും അല്ലെ. അവരും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ ജപമാലയിൽ തന്നെയാണ് അവരും ജപിക്കുന്നത്. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുമ്പോ എണ്ണീട്ട് വേണം ജപിക്കാനായിട്ട്.
ഇത് നമുക്ക് ആരാ പറഞ്ഞു തന്നത്? ഭഗവാൻ സ്വയം അവതരിച്ചിട്ട്, അതായത് 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തില് ഭഗവാൻ എന്താണ് സ്വയം ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിക്കുക ചെയ്യുന്നത്. ഭഗവാൻ ഒരു ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ട് എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ സ്വയം, ഭഗവാൻ ഒരു എന്താ പറയാ 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സ്വയം അവതരിച്ച് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. ഒരു ഭക്തന്റെ മനോഭാവം, എങ്ങനെയാണ് ഒരു ഭക്തൻ എന്നെ സേവിക്കേണ്ടെന്നുള്ളത് ഭഗവാൻ സ്വയം വന്ന് നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത്. അപ്പൊ ഭഗവാൻ വരുമ്പോ എന്താണ്, ഭഗവാൻ ഒറ്റയ്ക്കല്ല, ഭഗവാന്റെ സന്തത സഹചാരികളൊക്കെ ഉണ്ടാവും കൂടെ. അങ്ങനെ വന്ന് നമുക്ക് തന്നിരിക്കുന്ന മന്ത്രമാണ്, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, അപ്പൊ നമ്മളിത് ചൊല്ലുമ്പോ എല്ലാ ഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ടാണ് നമ്മളത് ചൊല്ലുന്നത്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന മന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. അതായത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. നിത്യാനന്ദൻ, പിന്നെ പ്രഭു നിത്യാനന്ദ, നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. ശ്രീ അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് വിഷ്ണു ശിവനും മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ് അദ്വൈതാചാര്യര്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേര്, ഇവരെ നമസ്കരിച്ചു കൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ പറഞ്ഞില്ലേ, അതൊന്നുകൂടെ പറയാവോ ഈ മന്ത്രത്തിന്റെ അർത്ഥം? ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ്. ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ്. ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിലെ രഹസ്യ അവതാരം, ഭഗവാന്റെ ഒരു ഭക്ത രൂപത്തിൽ വന്നിരിക്കുന്ന അവതാരമാണ് ചൈതന്യ മഹാപ്രഭു, അതായത് ഭഗവാൻ കൃഷ്ണനാണ്. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ് നിത്യാനന്ദനായിട്ട് വരുന്നത്. പിന്നെ അദ്വൈതാചാര്യർ, അദ്വൈതർ എന്ന് പറയുന്നത് വിഷ്ണു, അതായത് ഭഗവാനും പിന്നെ ശിവനും രൂപം, 2 പേരും കൂടിയിട്ടുള്ള ആ രൂപത്തിലാണ് അദ്വൈതാചാര്യർ വരുന്നത്. പിന്നെ ഗദാധര പണ്ഡിറ്റ് രാധാറാണി, ഗദാധര പണ്ഡിറ്റ് ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ശ്രീവാസൻ. അപ്പൊ ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. ക്ലിയർ ആയോ? നമ്മൾ ചൊല്ലേണ്ടത് പറഞ്ഞു, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ രാമ. എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും? നമ്മൾ പക്ഷെ ആദ്യം കേട്ടിട്ടുള്ളത് എങ്ങനെയാണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ് നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ളത്, അല്ലെ? എന്തുകൊണ്ടാണ് നമ്മൾ അത് ഇപ്പൊ ഇങ്ങനെ മാറ്റാൻ കാരണം? ആ മന്ത്രം, ഹരേ രാമമന്ത്രം അതെവിടെയാണ്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രാണത്. ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് അതില് പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ചിട്ടയോടും നിഷ്ഠയോടും കൂടി തന്നെ നമ്മൾ ചെയ്യണം. പക്ഷെ നമ്മൾ കലിയുഗത്തിൽ ജന്മം എടുത്തത് കൊണ്ടും നമ്മളെ സ്വഭാവം അങ്ങനത്തെ അല്ലാത്തത് കൊണ്ടും നമുക്കത് സാധിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും സാധിക്കില്ല. നമ്മളൊക്കെ എങ്ങനെയാണ്? പതിതാത്മാക്കളാണ്. നമുക്കിതൊന്നും അത്ര എളുപ്പത്തിൽ നമ്മൾ ചെയ്യില്ല. നമ്മൾ മടിയന്മാരാണ്, അലസന്മാരാണ്. കലിയുഗത്തിൽ നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. കലിയുഗത്തിലുള്ള ജനങ്ങള് അങ്ങനെയുള്ളതാണെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശ്ലോകമാണത്. ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോ നമ്മളുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ഭഗവാൻ സ്വയം അവതരിച്ചിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? ആ വേദമന്ത്രത്തിന് ആ വേദത്തിൽ നിന്ന് റിലീസ് ചെയ്തിട്ടു. അതായത് വേദമന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആ വേദമന്ത്രത്തിനെ തിരിച്ച് ഹരേ കൃഷ്ണ എന്ന് വെച്ച് തുടങ്ങിയപ്പോ വേദമന്ത്രം അല്ലാണ്ടായി മാറി. പക്ഷെ അതിനൊന്നിനും മാറ്റം വരുന്നില്ല. എല്ലാം പറയുന്നത് എന്താണ്? ആ 16 നാമങ്ങളുള്ള ഭഗവാന്റെ ഷോഡശ നാമാണ് ഈ പറയുന്നത്. അപ്പൊ അത് അതേപടി തന്നെ വന്നു. പക്ഷെ എന്ത് ചെയ്തു? കൃഷ്ണ എന്ന് ആദ്യം വെച്ചു, രാമാന്ന് ബാക്കിൽ വെച്ചു. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം? നിഷ്ഠകള്, അതിനിത്ര നമുക്ക് നിഷ്ഠകളിൽ ഏത് സമയത്തും നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാം. എങ്ങനെ ഇരുന്നിട്ട് എവിടെ ഇരുന്നിട്ട് നമുക്ക് നാമം ജപിക്കാവുന്ന രീതിയിലാക്കി നമുക്ക് തന്നു. കാരണം എപ്പോഴും നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ഇവിടുന്ന്
മാറ്റം സംഭവിക്കുള്ളൂ, നമുക്ക് പ്യൂരിറ്റി വരുള്ളൂ, പരിശുദ്ധരാകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ സ്വയം അവതരിച്ച് നമുക്ക് ചെയ്താണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്താലും അതെന്താണ്? ധർമ്മമാണ്. ഭഗവാൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു, അവരെ വധിക്കാൻ പറഞ്ഞു, അതെന്തായി? ധർമ്മമാണ്. ധർമ്മസ്തു സാക്ഷാത് ഭഗവത് പ്രണീത് എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞാലും അത് ധർമ്മമാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തെന്നു? ആ വേദമന്ത്രത്തിൽ നിന്ന് അതിനെ റിലീസ് ചെയ്ത് തന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കലിയുഗത്തിൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്? എന്തുകൊണ്ടാണ്? പ്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. രാമ ഹരേ ഹരേ. എന്താന്ന് വെച്ചാൽ ഏതു സമയത്തും ഭഗവാന്റെ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ചെയ്യാം. പിന്നെന്താണ്? നമ്മൾ അത്രയും പ്യുവർ അല്ലാത്തത് കൊണ്ട്, അതുകൊണ്ടാണ് നമ്മൾക്ക് കലിയുഗത്തിൽ നമ്മൾ ഇങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഭഗവാൻ സ്വയം അവതരിച്ച് പറഞ്ഞ ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ട് കാണിച്ചു തരാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തന്നു നമുക്ക്. ഇനി വീണ്ടും വരുന്നുണ്ട്, അത് വേറൊരു അധ്യായത്തിൽ. അപ്പൊ ഒന്നും കൂടി നമുക്ക് അവിടെ ക്ലിയർ ആക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തില് യദ്യഥാചരതി ശ്രേഷ്ഠ പ്രമാണം കുരുതേ ലോകസ്ഥാതന വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ അർജുനനോട് എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ അർജുനൻ ഇവിടെ എന്ത് പറഞ്ഞിട്ടാ നിൽക്കുന്നുണ്ടായിരുന്നത്? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അർജുനന് ഭഗവാനായി ജ്ഞാനം കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അർജുനൻ ഇപ്പോഴും യുദ്ധം ചെയ്യാറായിട്ടില്ല അല്ലെ? അപ്പൊ അർജുനനോട് പറയാണ്, അർജുനൻ ആരാണ്? അർജുനൻ പാണ്ഡവനാണ്, കീർത്തിയാമാനാണ് അല്ലെ? അത്രയും കീർത്തിയും യശസ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. അപ്പൊ അർജുനൻ എന്ത് ചെയ്താലും അതെന്ത് ചെയ്യും? മറ്റുള്ളവരും അത് അനുകരിക്കാൻ ശ്രമിക്കും. അർജുനൻ ക്ഷത്രിയനായിട്ട് അർജുനൻ യുദ്ധം ചെയ്യാതെ നീങ്ങി നിന്നാൽ എന്താണ്? നാളെ എല്ലാവരും പറയും അർജുനൻ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പൊ നമുക്കും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മറ്റുള്ളവരും പറയും. അപ്പോ അതുകൊണ്ട് അർജുനനോട് പറയാണ്, ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് ചെയ്താലും എന്താണ്? സാധാരണ ജനങ്ങൾ അത് അനുകരിക്കും. അത് മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അതല്ല, നീ ഇപ്പൊ ധർമ്മത്തിന് വേണ്ടിയിട്ട് നീ അവിടെ പോരാടാണെങ്കിൽ അതെന്താണ്? ലോകത്തിൽ എല്ലാവരും അത് ആദരിക്കുകയും ചെയ്യും. അർജുനനോട് അത് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നമ്മെ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവാച്ച കർമ്മണി പാർത്ഥ. എന്നിട്ട് അർജുനോട് പറയാണ്, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നീ ഇത് ചെയ്തില്ലെങ്കിൽ എന്താ പ്രോബ്ലം വരുന്നത്? നാളെ നിന്നെ തന്നെ മറ്റുള്ളവർ ഫോളോ ചെയ്യും. നീ നിന്റെ കർമ്മത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നാളെ നിന്റെ പിൻതലമുറക്കാർ വരുമ്പോ അവരെന്ത് പറയാ? അവരും പറയും ഇങ്ങനെ തന്നെയാണ് അല്ലെ? കാരണം ക്ഷത്രിയനായിട്ട് അർജുനൻ ചെയ്തില്ല, പിന്നെ നമ്മൾ എന്തിനാ ചെയ്യണമെന്ന് പറയും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്? അത് ശരിയല്ല അല്ലെ? അർജുനന്റെ കീർത്തിക്ക് ദോഷാണ്. അത് മറ്റുള്ളവരും അതേപോലെ തന്നെ അനുകരിച്ചു പോകും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നോക്കി എന്നെ നോക്കാനായിട്ടില്ല, എനിക്ക് 3 ലോകങ്ങളിലും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, ഭഗവാന് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്തു? എനിക്ക് ഇല്ലാത്തതായിട്ടോ എനിക്ക് ആവശ്യമായതായിട്ടോ യാതൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാനും എന്ത് ചെയ്തു? എനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് വിധിക്കപ്പെട്ട കാര്യങ്ങൾ ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല ശരിക്കും. പക്ഷെ എന്നാലും ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഭഗവാൻ ഇപ്പൊ കൃഷ്ണനായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴും ഭഗവാൻ എന്താണ്? ഭഗവാന്റെ അമ്മനെ, കംസനിൽ നിന്ന് ഭഗവാന്റെ അമ്മയെ രക്ഷപ്പെടുത്തി. പിന്നെന്തോ എത്രയോ അസുരന്മാരെ വധിക്കാനായിട്ട് ഭഗവാൻ ഓരോരോ ഡ്യൂട്ടികൾ, ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് അതൊക്കെ ഭഗവാൻ ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴെന്താണ്? നമുക്കറിയാലേ, ഭഗവാൻ ഒരു ഭർത്താവായിട്ടും ഒരു മകനായിട്ടും പിന്നെ അതേപോലെ ഒരു രാജാവായിട്ടും ചെയ്യേണ്ടതായിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മങ്ങള് യഥാവിധി ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോ ഭഗവാൻ ഓരോ അവതാരം എടുക്കുമ്പോഴും, ജന്മമല്ല ഭഗവാൻ ജനിക്കുന്നില്ല, ഭഗവാൻ അവതരിക്കുകയാണ്. ഭഗവാൻ അവതരിക്കുമ്പോഴും ഭഗവാന് വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഭഗവാൻ എന്താണ്? അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് മാതൃക കാട്ടാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഓരോ സമയത്തും അവതരിക്കുമ്പോ ആ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, പക്ഷെ എന്നാലും
ഭഗവാൻ ചെയ്യാണ് എന്ന് പറയാണ് ഇവിടെ അർജുനനോട്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണത് നിർവഹിക്കുന്നത്. ഇവിടെ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് ജീവാത്മാവ് എന്താ ചിന്തിക്കുന്നത്? ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് താനാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ജീവാത്മാവ് വിചാരിക്കുന്നത്. വാസ്തവത്തില് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പുതിയൊരു കാര്യം പഠിക്കാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഏതൊക്കെയാണത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ 3 ഗുണങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? എല്ലാം താനാണ് ചെയ്യുന്നതെന്നാണ് ആരുടെ ധാരണ? ജീവാത്മാവിന്റെ ധാരണ. എന്താ സംഭവിക്കുന്നത് അവിടെ? ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിക്കാൻ ആര് ബാധ്യസ്ഥനാണ്? ഈ ജീവാത്മാവിനും ബാധ്യസ്ഥ വരികയാണ്. അപ്പൊ ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോ ആത്മീയ ലോകത്തിൽ നിൽക്കുമ്പോ ജീവാത്മാവ് എങ്ങനെയാണ്? ആത്മീയമായിട്ടാണ് പോകുന്നത്, അല്ലെ? പക്ഷെ ഈ ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോ ഈ ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് പാലിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളില് ഏതെങ്കിലും ഒന്നിന്റെ സ്വാധീനത്തിൽ ആര് വരും? ഈ ജീവാത്മാവ് വരും. ആ ജീവാത്മാവ് വരുമ്പോ ഇതിൽ ഏതാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും ആ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ ജീവാത്മാവ് വിചാരിക്കും താനാണ് ഇതൊക്കെ ചെയ്യണെന്ന്. ഇപ്പൊ സത്വഗുണമാണ് സ്വാധീനിച്ചിരിക്കുന്നതെങ്കിൽ സത്വഗുണപ്രകാരമുള്ള എല്ലാവരോടും നല്ല പോസിറ്റീവായിട്ട്, നല്ല പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി നല്ല രീതിയിൽ പ്ലസന്റ് ആയിട്ട് എല്ലാവരോടും സംസാരിക്കുക, പ്രവർത്തികൾ ആ രീതിയിൽ ചിന്തിക്കുക. അങ്ങനെയായിരിക്കും നമ്മുടെ എല്ലാത്തിനെയും നല്ല രീതിയിൽ നോക്കിക്കാണാം. അതായിരിക്കും സത്വഗുണത്തിലുള്ള കാഴ്ചപ്പാടാണെങ്കിൽ ജീവാത്മാവിന് വരുന്നത്. നേരെ മറിച്ച് രജോ ഗുണാണെങ്കിലോ, രജോ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാഗ്രഹം, അത്യാസക്തി, നമുക്ക് അല്ലെങ്കിൽ കഠിനമായിട്ട് അധ്വാനിച്ച് നമുക്ക് കുറെ സ്വത്ത്, കുറെ അങ്ങനത്തെ ഒക്കെ നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും രജോ ഗുണത്തില്. ആസക്തി കൂടുതലായിരിക്കും നമുക്ക് രജോ ഗുണത്തിൽ വരുമ്പോൾ. അപ്പോ രജോ ഗുണത്തിന്റെ സമ്പർക്കമാണ് നമുക്ക് സംഭവിക്കുന്നതെങ്കിൽ ആ ജീവാത്മാവ് അതിനനുസരിച്ചായിരിക്കും പ്രവർത്തികൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയിട്ട് അതിനു വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി അതിനു വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് തമോ ഗുണത്തിലാണ്, തമോ ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചതെങ്കിൽ നമ്മള് അലസനായിട്ട്, മടിയനായിട്ട്, നമുക്കൊന്നും ചെയ്യാൻ താല്പര്യമില്ലാതെ ഒരു എന്താ പറയാ ഫുള്ള് എന്താ പറയാ ചീത്ത സ്വഭാവത്തില് ആ രീതിയിൽ പോകുന്നതായിരിക്കും വരുന്നത് ആ ജീവാത്മാവ് വരുന്നുണ്ടാവുക. അപ്പൊ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും വരുന്നത്. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനാണ് ഇതൊക്കെ ചെയ്യണെന്നാണ് ആരുടെ വിചാരം? ഈ ജീവാത്മാവിന്റെ ധാരണ. മയി സർവാണി കർമാണി സന്യാസ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത യുദ്ധ്യസ്വ വിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യാ? നീ നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്, നീ നിന്റെ കർമ്മങ്ങള് എല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ എങ്ങനെ ചെയ്യണം? എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം നേടണം. ലാഭേച്ഛ ഉണ്ടാവാൻ പാടില്ല അതില്, പിന്നെ ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല, അലസത ഇല്ലാതെ യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയണം അർജുനനോട്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? പൂർണ്ണജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം ഉണ്ടായിരിക്കണം, ലാഭം ആഗ്രഹിക്കാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. എങ്ങനെയായിരിക്കണം അർജുനൻ പ്രവർത്തിക്കേണ്ടത്? അർജുനൻ ഒരു ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചം ആരുടെയാണ്? ഭഗവാന്റെയാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലുള്ളതിന്റെ മുഴുവൻ ഉടമസ്ഥൻ ആരാണ്? ഭഗവാൻ മാത്രമാണ് അതിന്റെ ഉടമസ്ഥൻ. നമ്മൾ ആരും അതിന്റെ ഉടമസ്ഥനല്ല. ആ ബോധത്തിലായിരിക്കണം നീ പ്രവർത്തിക്കേണ്ടത്. നിന്റേതായിട്ടൊന്നുമില്ല, എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നീ ചെയ്യേണ്ടത്. എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ആയിരിക്കണം. അതായത് നമ്മളിപ്പോ ഒരാളുടെ വീട്ടിൽ പോവാ, അല്ലെങ്കിൽ നമ്മളൊരു റെന്റഡ് ഹൗസ്, വാടക വീട് എടുത്തിട്ട് നമ്മൾ അവിടെ താമസിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ഫുള്ള് ഫർണിഷ്ഡ് ഹൗസ് ആണെങ്കിൽ ആ വീട്ടിലുള്ളത് മുഴുവൻ ആരുടെ സാധനങ്ങളാണ് ആ വീട്ടിലിരിക്കുന്നത്? ഫുള്ള് ആ ഓണറുടെ ആണ്, അല്ലെ? നമുക്കത് ഉപയോഗിക്കാന്നല്ലാതെ നമുക്ക് അതിൽ യാതൊരു അവകാശവും ഇല്ല. നമ്മൾ അവിടെ നിന്ന് പോകുമ്പോ നമ്മളുടെ
എന്ന് പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം കൊണ്ടുപോകുക. ആ വീടും വീട്ടിലുള്ള സാധനങ്ങളും മുഴുവൻ ആരുടെയാണ്? ആ ഓണറുടെയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തില്. ഈ ഭൗതിക ലോകത്തില് നമ്മൾ വന്നു, നമ്മൾ പോകുമ്പോ അതേപോലെ തിരിച്ചു പോകാന്നല്ലാതെ നമ്മളേതായിട്ട് ഇവിടെ യാതൊന്നുമില്ല. എല്ലാം ഭഗവാന്റെയാണ്. നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നീക്കി വെച്ചിരിക്കുന്ന നമുക്ക് വേണ്ട സാധനങ്ങള് നമ്മൾ ഉപയോഗിക്കുക എന്നല്ലാതെ നമ്മൾ അതിൽ എന്ത് പാടില്ല? ഉടമസ്ഥാവകാശ ബോധം സ്ഥാപിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് അതാണ്. നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് നമുക്ക് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതായത് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ നിനക്ക് പറഞ്ഞിരിക്കുന്നത്, അതായത് നിന്റെ കർമ്മങ്ങള് നീ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ആരാണോ എന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നത്, അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം എന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് എന്താണ്? കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് അനുസരിക്കുന്നവർക്ക്, അസൂയ ഇല്ലാതെ ഭഗവാന്റെ ഉപദേശങ്ങളെ വിശ്വാസപൂർവ്വം അനുസരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ആ കർമ്മങ്ങളെ നിർവഹിച്ചു പോകുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ കർമ്മത്തിന്റെ ഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഏതോ ദപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മാമതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢനുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അസൂയാലുക്കളായിട്ട് എന്റെ ഉപദേശങ്ങൾ അവഗണിക്കുക, ഭഗവാനോട് അസൂയ തോന്നിയിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുക, പരിഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കുക, അങ്ങനെയുള്ളവർ ആരാണ്? അറിവില്ലാത്തവരാണ്, അല്ലെങ്കിൽ മൂഢന്മാരാണ്. അങ്ങനെയുള്ളവര് മൂഢന്മാരാണെന്ന് പറയണം. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്താലും അവർക്ക് ഫലം ഉണ്ടാവില്ല. പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഫലം ഉണ്ടാവില്ല. അതായത് പൂർണ്ണത നേടാൻ വെച്ച് നമ്മൾ എന്താണ് പറഞ്ഞത്? സാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കുക, അല്ലെ? ഭഗവത് സാക്ഷാത്കാരത്തിന് ശ്രമിക്കുക. അതായത് നമുക്ക് ആ ആത്മാവിനെ പരമാത്മാവായിട്ട് കണക്ട് ചെയ്യിക്കാനായിട്ട് നോക്കാം. അതല്ലേ പൂർണ്ണത എന്ന് പറയുന്നത്. നമുക്ക് ആ പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കുന്ന ഫലങ്ങള് നമ്മളെ നഷ്ടമാകും. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാത്തവർക്ക്, ഭഗവാനില് വിശ്വാസമില്ലാത്തവർക്ക് ഈ പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ പ്രയത്നങ്ങളൊക്കെ അത് വെറുതെ ആയിരിക്കും, അത് വേസ്റ്റ് ആണെന്ന് പറയാണ് ഇവിടെ. അർജുന ഉവാച. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാനിയോജിതഃ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കാണ്, വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ, എന്തുകൊണ്ടാണ് ഒരാള് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും, ചിലപ്പോ നമുക്ക് ഇഷ്ടം ഉണ്ടാകണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടമില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരാണ്? നമ്മൾ അവിടെ നിർബന്ധമായിട്ട് നമ്മൾ അത് പാപം ചെയ്യേണ്ടി വരാണ്. ഇപ്പൊ നമുക്കൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്, അല്ലെ? നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമുക്ക് താല്പര്യം ഇല്ലെങ്കിലും നമ്മളൊരു പ്രവൃത്തി ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോ അത് നല്ലതാവാം, ചിലപ്പോ ചീത്തയാകും, പക്ഷെ നമുക്കത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ് എന്നിവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാനെ വിളിക്കുന്നത് വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അർജുനനോട് പറയാണ്, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ ഉണ്ടാകുന്നതും, നമ്മൾ പറഞ്ഞു രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് അത്യാഗ്രഹ, ആസക്തി കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു, അല്ലെ? ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വരും? കാമം വരും, ക്രോധം വരും. നമ്മൾ ഇന്നലെ പഠിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ആസക്തി വരുമ്പോ നമുക്ക് കാമം ഉണ്ടാകും,
കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം ഉണ്ടാകും നമ്മൾ കണ്ടു. അതാണ് ഇവിടെ പറയുന്നത്, ഈ രജോഗുണത്തിന്റെ സമ്പർക്കവുമായിട്ടാണ് നമുക്ക് ഈ ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ കാമം കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നിവിടെ ഭഗവാൻ അർജുനനോട് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മളെ പാപപ്രവർത്തികൾ ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്, നമ്മളെ കാമം കാരണം കൊണ്ട്. നമ്മൾ ഇന്നലെ ഉദാഹരണം പറഞ്ഞ ഒരു കാറ് മേടിക്കാനായിട്ടില്ലേ, വലിയൊരു വണ്ടി മേടിക്കാനായിട്ട് നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലാണ്ട് വരുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, നമുക്കായ ആസക്തി കാമം ക്രോധമായിട്ട് മാറാണ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആ കാമമാണ് നമ്മളെ കൊണ്ട് പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ഈ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഏതെങ്കിലും രീതിയിൽ കളവ് നടത്തിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ട്, അതായത് ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും കൃത്യം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, ആ വണ്ടി മേടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അവിടെ എന്തായി മാറി, പാപപ്രവർത്തിയായിട്ട് മാറില്ല. അപ്പൊ എന്തുകൊണ്ടാണ് സംഭവിച്ചത്, കാമമാണ് അതിന് കാരണമായത് അല്ലെ. ആ കാമമാണ് ആ മഹാപാപം ചെയ്യിപ്പിക്കാനായിട്ട്, ആ പാപപ്രവൃത്തി ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ശത്രു ഏതാണ്, കാമമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഇഹലോകത്തിലെ ശത്രു അപ്പൊ എന്താണ്, കാമമാണ് നമ്മുടെ ശത്രു. ഇനി ഈ കാമം എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. ധൂമേനാമ്രിയതേ വന്യർയഥാ ദർശോ മലേന ച യഥോൽപേനാവൃത ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്, പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ജീവാത്മാവിനെ പല പല അളവുകളിലാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തത് പുക തീയിനെ എന്ന പോലെ. പുക തീയിനെ എന്ന പോലെ എന്ന് പറയുന്നത് മനുഷ്യരുടെ ജീവാത്മാക്കളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. മനുഷ്യരുടെ ഉള്ളിലെ ജീവാത്മാക്കളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞു, മനുഷ്യജന്മം ഒരു ശ്രേഷ്ഠമായ ഒരു ജന്മമാണ്. മനുഷ്യജന്മത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു, നമ്മള് ഭഗവത് സാക്ഷാത്കാരം സാധിക്കുന്നു പറഞ്ഞു അല്ലെ. നമുക്ക് വേറെ നമ്മൾ മറ്റുള്ള ജന്മത്തിലും നമുക്കത് സാധിക്കില്ല. കാരണം ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവത് സേവനം ചെയ്യാനും നമുക്ക് ഏത് ജന്മത്തിലേ സാധിക്കുള്ളൂ, ഒരു മനുഷ്യ ജന്മം കൊണ്ടേ സാധിക്കുള്ളൂ. ഒരു പൂച്ചയായിട്ടോ ഒരു പക്ഷിയായിട്ടോ ജന്മം എടുത്താൽ സാധിക്കും അവർക്ക് ഭഗവാന്റെ നാമം ജപിക്കാനോ ഭഗവാന് സേവനം ചെയ്യാനോ സാധിക്കുന്നുണ്ടോ? ഇല്ല. മനുഷ്യന് മാത്രമാണ് അത് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നത് പുക തീയിൻ എന്ന പോലെ എന്ന് പറഞ്ഞാല്, പുക നല്ല കട്ട പുകയാണ്, തീ കത്തുന്നുണ്ട്. ആ സമയത്ത് ഒരു ചെറിയൊരു കാറ്റ് വന്ന് എന്താ സംഭവിക്കുക, ആ പുക മുഴുവനും മാറിയിട്ട് തീ അങ്ങോട്ട് ആളിക്കത്തും. അതേപോലെയാണ് മനുഷ്യരിലുള്ള ജീവാത്മാവ്. അതിന് ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്പാർക്ക് മതി, അത് കിട്ടിക്കഴിഞ്ഞാൽ അവന് സാധിക്കും ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് എളുപ്പത്തിൽ. അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിലായ ഒരു കാമത്തെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. നേരെ മറിച്ച് രണ്ടാമത്തെ പറയുന്നത് പൊടി കണ്ണാടി എന്ന പോലെ. പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറഞ്ഞാല് പക്ഷിമൃഗാദികളോടെയാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷിമൃഗാദികളെയാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷിമൃഗാദികൾക്ക് എന്താണ്, അത് പെട്ടെന്ന് അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഇത് ചെയ്യാനായിട്ട് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും, വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറഞ്ഞ വെച്ചാൽ, അവിടെ നമുക്കൊരു കണ്ണാടിയിൽ പൊടിയാണെങ്കിൽ അത് തുടയ്ക്കണം അല്ലെ, നമുക്കൊരു പരിശ്രമം അവിടെ ആവശ്യമാണ്. നമ്മൾ അത് തുടച്ച് വൃത്തിയാക്കിയാലേ നമുക്ക് മുഖം നോക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് പക്ഷിമൃഗാദികളെ പറയുന്നത്. അവർക്കൊരു പരിശ്രമം ആവശ്യമാണ്, വീണ്ടും ഒരു ജന്മം എടുത്തിട്ടായിരിക്കും അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, ഭഗവത് സേവനത്തിലൂടെ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് അവരിൽ കുറച്ചും കൂടി കൂടുതൽ എന്ത് പറയുന്നുണ്ട്, കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളുടെ ഒരു കാമം ആവരണം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ ചെയ്യുന്ന ആ കർമ്മം അനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതിനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. ഇനി മൂന്നാമത്തത് പറയുന്നത് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഗർഭാശയത്തിൽ ഇരിക്കുന്ന ഒരു ശിശുവിന്റെ അവസ്ഥ എങ്ങനെയാണ്, ആയ അവസ്ഥ ഒട്ടും ഇളകാൻ പറ്റാത്ത ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ. അതേപോലെയാണ് വൃക്ഷങ്ങളിലെ ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ വൃക്ഷങ്ങളുടെ ജീവാത്മാക്കള്, വൃക്ഷങ്ങൾ എങ്ങനെയാണ്, മഴ വന്നാലും വേനൽ വന്നാലും എന്ത് വന്നാലും അത് അനങ്ങാതെ അവിടെ തന്നെ സഹിച്ചു നിൽക്കുകയാണല്ലോ വൃക്ഷങ്ങള്. അപ്പൊ ഈ വൃക്ഷങ്ങള് എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ ആ വൃക്ഷങ്ങളിലെ ജീവാത്മാവിന് കുറച്ചും കൂടി
കൂടുതൽ എന്താണ് അതിന് സമയം പിടിക്കും. കുറെ പരിശ്രമിച്ചാൽ മാത്രമാണ് അതിന് എന്ത് സാധിക്കുന്നത്, ഈ ലെവലിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ വൃക്ഷങ്ങളുടെ ജീവാത്മാവിന് കുറച്ചും കൂടി അതുകൊണ്ടാണ് അതെന്ന് പറയുന്നത് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയാൻ കാരണം. അത് കുറച്ചും കൂടി സമയം എടുത്ത് കുറച്ചും കൂടി ചിലപ്പോൾ ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് അത് സാധിക്കുന്നത്. അത് വൃക്ഷമായിട്ട് ജന്മം എടുക്കുന്നത് തന്നെ നമ്മൾ പറയുന്നത് ഒരു ജീവാത്മാവ് അതിരറ്റ കാമപ്രകടനം മൂലമാണ് എന്തായിട്ട് വരുന്നത്, വൃക്ഷമായിട്ട് ജന്മം എടുക്കുന്നത് തന്നെ. അപ്പൊ വൃക്ഷമായിട്ടൊരു ജന്മം കിട്ടണം. കാരണം അതിനകത്ത് പ്രകടിപ്പിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ ജീവാത്മാവ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലെ, ഞെരിങ്ങിയിരിക്കുന്നു പറയാം നമുക്ക്. ആ ഒരു അവസ്ഥയാണ് ആ വൃക്ഷത്തിന്റെ. അതേപോലെയാണ് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയാണ് അതിനെ വെച്ചിട്ട് താരതമ്യപ്പെടുന്നത്. അപ്പൊ പുക തീയിന എന്ന പോലെ എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ജീവാത്മാക്കളെ വെച്ചിട്ടാണ് അത് കമ്പയർ ചെയ്യുന്നത്. രണ്ടാമത്തത് പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുമ്പോൾ പക്ഷിമൃഗാദികളുടെ ജീവാത്മാവിനെ വെച്ചിട്ട് ജീവാത്മാവിൽ എങ്ങനെയാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. മൂന്നാമത്തത് പറയുന്നത് എന്താണ്, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയുമ്പോൾ അത് വൃക്ഷങ്ങളോടാണ് അതിനെ ഉപമിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ, ഇത് മനസ്സിലായോ? മനസ്സിലായി. മനസ്സിലായി. ഓക്കെ മാതാജി. ഇന്ദ്രിയാണി മനോ ബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തെ മോഹിപ്പിക്കുന്നു. ഇനി കാമമാണ് ശത്രു എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. ഇനി കാമത്തിന്റെ ഇരിപ്പിടം എവിടെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഈ 3 സ്ഥലങ്ങളാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്. ഒന്ന് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഈ 3 സ്ഥലമാണ് കാമത്തിന്റെ ഇരിപ്പിടം. ഒന്ന് ഇന്ദ്രിയങ്ങൾ, 2 മനസ്സ്, 3 ബുദ്ധി. അപ്പൊ ഇതിലാണ് കാമം ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതെന്താ ചെയ്യുന്നത്, ഈ കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്തിട്ട് ഈ കാമം ജീവാത്മാവിനെ കൊണ്ട് ഇത് ചെയ്യാനായിട്ട് മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊരു വണ്ടി മേടിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം നമ്മളെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത്. നമ്മളെ മനസ്സിനറിയാം നമ്മളെ കയ്യിൽ പൈസ ഇല്ല. അല്ലെങ്കിൽ ബുദ്ധി പറയാണ് മനസ്സിനോട്, കാരണം കയ്യിൽ പൈസ ഇല്ല, നമുക്ക് നമ്മളെ ശമ്പളം അങ്ങനെയാണ്, അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴും ആ മനസ്സ് എന്ത് ചെയ്യാണ്, ആ കാമത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ. കാമം ആവരണം ചെയ്തിരിക്കുകയാണ് കാമം. അപ്പൊ ഈ നമ്മളെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ അതിനെ ആവരണം ചെയ്ത് വെച്ചിരിക്കുകയാണ് കാമം. അപ്പൊ അതുകൊണ്ട് പിന്നെ അതെന്ത് ചെയ്യാണ്, തെറ്റായ വഴിക്ക് പോകുക, അല്ലെങ്കിൽ പാപപ്രവർത്തികൾ ചെയ്യാനായിട്ട് പോകുക. അപ്പൊ ഈ ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നതാണ് എന്ത്, ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. ഇന്ദ്രിയാണ്യാദ്യൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് തസ്മാത് എന്താ പറയുന്നത്, തസ്മാത് എന്ന് വെച്ചാൽ അതുകൊണ്ട് എന്ത് ചെയ്യാ, ഭരതർഷഭ, അർജുനനോട് പറയാണ്. ഭരതർഷഭ, അർജുനൻ ഭരതകുലത്തിൽ പിറന്നവനായതുകൊണ്ടാണ് അർജുനന് ഭരതർഷഭ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് നീ എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് കാമത്തെ മുരടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ആ കാമം എങ്ങനെയാണ് നമുക്ക് പറയാം, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നശിപ്പിക്കണം. നമ്മളെ ജ്ഞാനത്തിനെ ആവരണം ചെയ്തു വെക്കും, ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴികളിൽ തടസ്സം ഉണ്ടാക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ആ കാമത്തെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതിനെന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്ദ്രിയാണി പരാണ്യഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ എന്താ പറയുന്നത്, ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജഡപദാർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനേക്കാളും ശ്രേഷ്ഠമാണ് നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ. ഉത്കൃഷ്ടമായിട്ടുള്ളത് കർമ്മേന്ദ്രിയങ്ങള്. ഇന്ദ്രിയങ്ങളാണെങ്കിലോ മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. മനസ്സിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ എന്താ പറയണത്, ഈ പിക്ചർ നോക്കാം നമുക്ക്. ഈ പിക്ചറിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലെ, ഒരു രഥമുണ്ട്. ആ രഥത്തിൽ 5 കുതിരകളുണ്ട്. ഈ 5 കുതിരകൾ ആരൊക്കെയാണെന്ന് അറിയാവോ? 5 കുതിരകള്, 5 ഇന്ദ്രിയങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങള്.
അതെ, 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, കൈയൊക്കെ കാണിച്ചിട്ടുണ്ട്, നമുക്കാണ് ചെവി വായ. അതെ, 5 ഇന്ദ്രിയങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ എന്താ സംഭവിക്കുക, നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ഈ 5 ഇന്ദ്രിയങ്ങള് ഇപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങളുടെ കൺട്രോൾ എവിടെയുണ്ട്? കടിഞ്ഞാനുണ്ട് 5 ഇന്ദ്രിയങ്ങൾക്ക്, അല്ലെ? ഇപ്പൊ നമ്മൾ ഈ 5 ഇന്ദ്രിയം ഫസ്റ്റ് തൊട്ട് പറയാം. നമുക്ക് ഈ രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ഈ രഥമാണ് നമ്മുടെ ശരീരം. അപ്പൊ അതിനെ നിയന്ത്രിക്കുന്ന 5 കുതിരകള് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണ്. പിന്നെ അതിന് എന്തുണ്ട്? ഒരു കടിഞ്ഞാനുണ്ട് അതിന്. ആ കടിഞ്ഞാൻ എന്താണ്? മനസ്സ്. കടിഞ്ഞാൻ നമ്മുടെ മനസ്സ്. പിന്നെ അത് നിയന്ത്രിക്കുന്നത് ആരാണ്? ബുദ്ധി. അതിലിരിക്കുന്നത് ആരാണ്? ആത്മാവ്. ആത്മാവാണ് അതില് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞു, മനസ്സും ബുദ്ധിയും നമ്മൾ എന്തിൽ വ്യാപിപ്പിക്കണം? കൃഷ്ണാവബോധത്തിൽ വ്യാപിപ്പിച്ചാല് നമുക്ക് എന്താ ബുദ്ധി എന്തിൽ ചെയ്യാം? എന്താ പറയാ, കൃഷ്ണാവബോധത്തിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ കൺട്രോൾ ചെയ്തുകൊണ്ട് ആത്മാവിന് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ മനസ്സും ബുദ്ധിയും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എന്തിലേക്ക് ആക്കാൻ സാധിക്കും? കൃഷ്ണാവബോധത്തോടെ. അതായത് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങൾ കാണുന്നു, ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കാണ് ചെയ്യുന്നത് ഇവരല്ലേ. ശരിക്കും എന്താ വേണ്ടത്? നമ്മള് ആ മനസ്സും ബുദ്ധിയും, അതായത് ഫസ്റ്റ് നമുക്ക് എന്ത് കൺട്രോൾ ചെയ്യാം? ഇവിടെ ബുദ്ധിയെ നമുക്ക് നിയന്ത്രിക്കാം. ബുദ്ധിയെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക്കലി മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ നമുക്കത് എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ് ചെയ്യുന്നത്. അതിന് നമ്മളിപ്പോ പറഞ്ഞ ഈ ഉദാഹരണം തന്നെ നമുക്ക് പറയാം. അതായത് ഇപ്പൊ നമ്മളൊരു നല്ലൊരു വണ്ടി കണ്ടു കഴിഞ്ഞാല് നമുക്കറിയാം ആ വണ്ടി നമുക്ക് മേടിക്കാനായിട്ട് പറ്റില്ല, നമ്മളെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ല. അത് ആർക്കറിയാം? ബുദ്ധിക്കറിയാം. അപ്പൊ ബുദ്ധി മനസ്സിനോട് പറയും, വേണ്ട, നമ്മളെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ല, അത് മേടിക്കേണ്ട എന്നുള്ളത്, അല്ലെ? പക്ഷെ നമ്മളെ കണ്ണുകൊണ്ട് അതിനെന്ത് സാധിച്ചു? ആകർഷണം വന്നു അതിനോട്, ആ വണ്ടിയോട് ആകർഷണം വന്നു, അല്ലെ? അപ്പൊ കണ്ണ് എങ്ങോട്ട് പോകും? ആ വണ്ടിയുടെ പിന്നാലെ പോകും. അപ്പൊ മനസ്സും എന്ത് ചെയ്യും? അതിന്റെ പിന്നാലെ പോകും. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാ? ഇതിനെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ 5 കാര്യങ്ങൾ പോകും. ഇപ്പൊ എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ നാവ് ആ വഴിക്ക് പോകും. അപ്പൊ മനസ്സ് അതിന്റെ കൂടെ പോകും. നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് അതിന്റെ കൂടെ പോകും. അല്ലെങ്കിൽ നമുക്ക് നല്ല പൂക്കള സ്മെൽ എന്തോ കിട്ടിക്കഴിഞ്ഞാല് മൂക്ക് ആ വഴിക്ക് പോകും. ഓരോ ഇന്ദ്രിയങ്ങളും ആ വഴിക്ക് ആ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് അതിന്റെ പിന്നാലെ പോകും. ഇതിനെ മുഴുവൻ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇതിനെ കൃഷ്ണാവബോധത്തില് വ്യാപരിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൈഷ്ണവേഭ്യോ നമോ ഹരേ കൃഷ്ണ. നോക്കാം ആദ്യം, എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കൂടെ ക്ലിയർ ചെയ്ത് പോകാം. ഒന്നാമത്തത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ശ്രേയസ്കരമായി ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാം, അല്ലെ? എനിക്ക് ശ്രേയസ്കരമായ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ചോദിച്ചത്. ചതുർത്ഥ ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി. വിഷ്ണു എഴുതിയാലും ശരിയാണ്. യജ്ഞം എന്നാൽ വിഷ്ണു അല്ലെങ്കിൽ വിഷ്ണുവിന് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. യജ്ഞം. അടുത്ത് 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിന് 1,00,000 വർഷം ആയുസ്. അടുത്ത യുഗം വന്നപ്പോ ത്രേതായുഗം, ദ്വാപരയുഗം വന്നപ്പോ 1000, കലിയുഗം വന്നപ്പോ 100. സത്യയുഗത്തില് പറഞ്ഞിരിക്കുന്നത് ധ്യാനം. അടുത്തത് ത്രേതായുഗം വന്നപ്പോ യജ്ഞം. ദ്വാപരയുഗം വന്നപ്പോ ആരാധന, നാമസങ്കീർത്തനം, ഹരിനാമ ജപം. പിന്നെ കലിയുഗത്തില് ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്?
സത്വഗുണം രജോഗുണം തമോ ഗുണം. ഗുണം രജോ ഗുണം തമോ ഗുണം. ഭഗവാൻ 3:30 ഭഗവാൻ എന്താ പറഞ്ഞത്? 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി അർപ്പിച്ച് കർമ്മങ്ങളെല്ലാം ചെയ്യുക. എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ജ്ഞാനത്തെയോ ലാഭത്തെയോ അവകാശബോധമോ വസതിയോ കൂടാതെ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ജ്ഞാനത്തോടെ ലാഭിച്ചയോ ഉടമസ്ഥാവസ്ഥ കൂടാതെ യുദ്ധം ചെയ്യാം. അവകാശം ഉണ്ടാവാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ലാഭം ആഗ്രഹിക്കാൻ പാടില്ല. എന്നെ കുറിച്ച് പൂർണ്ണ ഉടമസ്ഥാവകാശം പറയാൻ പാടില്ല. ചെയ്യാനായിട്ട് അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. 32ാമത്തെ ശ്ലോകത്തില് പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിനെ പരമാത്മാവായിട്ട് ബന്ധിപ്പിക്കുന്നത്. അതായത് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുക. അത് ചെയ്യാൻ സാധിക്കണമെങ്കിൽ എന്ന് പറഞ്ഞു ഭഗവാൻ? ഭഗവാന്റെ ഉപദേശങ്ങൾ അവലംബിക്കുന്നൊന്നും അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഉപദേശങ്ങള് ഭഗവാനിൽ വിശ്വസിക്കുക, ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുക. അവർക്ക് മാത്രമേ ഈ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നോട് അല്ലെ. 36ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനൻ എങ്ങനെയാ സംബോധന ചെയ്യുന്നത്? വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് പറയണത്. ഇഹലോകത്തിലെ ശത്രു കാമം. കാമം. പൊടി പൊടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? മൃഗാദികളെ ജീവാത്മാവിന് അല്ലെ. പിന്നെ ഏതാണ് പറഞ്ഞ? അഗ്നി, പുക. അതെന്തിനാ പറഞ്ഞത്? ആത്മാവിന്. ഭാഷ്യത്തിലെ ഭ്രൂണം മരങ്ങളോട് സൂചിപ്പിക്കുന്നത്. കർമ്മത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഇന്ദ്രിയങ്ങൾ, മനസ്സ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നമുക്ക് എന്താ പറഞ്ഞു കിട്ടിയത് ഭഗവാൻ? 3ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. പറയൂ മാതാജി. 3ാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട കാര്യം തന്നെ പറഞ്ഞത് അല്ലെ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നല്ലേ നമ്മളോട് പറഞ്ഞത് ഇവിടെ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം, ബുദ്ധിയെ നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞു. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ നമുക്ക് ഇതൊക്കെ സാധിക്കുള്ളൂ. കാരണം കാമമാണ് പ്രശ്നം. കാമം എങ്ങനെയാ ഉണ്ടാവുന്നത്? ഇന്ദ്രിയ വിഷയമാണ് നമുക്ക് ഉണ്ടാകുന്നത് അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. 7ാമത്തെ ക്വസ്റ്റ്യന്റെ 7ാമത്തെ ചോദ്യം എന്താ? 3:30 ഭഗവാൻ എന്താ പറഞ്ഞത്? 30ാമത്തെ ശ്ലോകം എടുത്ത് നോക്കിയാൽ മതി മാതാജി. ഭഗവാൻ പറഞ്ഞ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ ഭഗവാൻ എന്താ പറഞ്ഞത്? 30ാമത്തേത് അങ്ങനെ ചെയ്യുന്നുണ്ട് പറഞ്ഞത്. കൂടാതെ യുദ്ധം ചെയ്യാൻ. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞു തരാമോ? ഹരേഷ്ണ മാതാജി. 1ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം 3 ഏകമത. ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാ പറഞ്ഞത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഇന്നെടുത്തതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. അധ്യായം മനസ്സിലായോ എല്ലാവർക്കും? 3ാമത്തെ മനസ്സിലായി മാതാജി. മനസ്സിലായോ? മനസ്സിലായി മാതാജി.